ഹലോ ഫ്രണ്ട്സ്, ഷാഡോ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ 17/2021 HDV വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിലിപ്പോൾ കഴിഞ്ഞ നിയമനം ആകെ അഡ്വൈസ് 19. യഥാർത്ഥത്തിൽ 19 ആൾക്കാരല്ല ശരിക്കും ജോയിൻ ചെയ്തത്, NJD ഉണ്ടാവും. അതിൻ്റെ വിവരങ്ങൾ ഞാൻ കളക്ട് ചെയ്തിട്ടില്ല. OC 12, ഈഴവ 13, SC 33, ST റൊട്ടേഷൻ ആയിട്ടില്ല, മുസ്ലിം സപ്ലിമെൻ്ററി 2, LCII 23, പിന്നെ OBC റൊട്ടേഷൻ ആയിട്ടില്ല, വിശ്വകർമ്മ സപ്ലിമെൻ്ററി 2. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നിയമന നില, കഴിഞ്ഞ നിയമന നില എന്ന് പറയുന്നത് ഇത്രയുമാണ്. ബാക്കിയുള്ളതൊന്നും റൊട്ടേഷൻ എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ 100 വരെ റൊട്ടേഷൻ പൂർത്തീകരിച്ചാൽ മാത്രമേ മറ്റുള്ള റൊട്ടേഷനിൽ മാക്സിമം ആൾ ഫില്ല് ചെയ്യുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ചില റൊട്ടേഷൻ നോക്കുമ്പോൾ 38 SIUC നാടാറ്, അങ്ങനെ കുറേ സംഭവമുണ്ട്. അപ്പോൾ 38 എത്തിയാലേ ആ SIUC നാടാറിലുള്ള ആ വിഭാഗത്തിലുള്ള ആൾക്കാരെ കയറുള്ളൂ. അതേപോലെ തന്നെ വരുന്നത് OBCൻ്റെ റൊട്ടേഷൻ 10, അങ്ങനെ മുസ്ലിംസിൻ്റെ 6 വെച്ചിട്ട് പോവും, പിന്നെ 30, 80 പോവും. അങ്ങനെ ഓരോ റൊട്ടേഷൻ വരുമ്പോൾ അതിനനുസരിച്ചുള്ള ആ ആൾക്കാർ കയറിപ്പോവും. ഇനി അടുത്ത ഷോർട്ട് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യം നോക്കുമ്പോൾ നമുക്ക് നോക്കാം. ഡേറ്റ് എന്ന് പറയുന്നത് 12/10/2022 ഷോർട്ട് ലിസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. കോഴിക്കോട് ജില്ലയിലെ HDV ഡ്രൈവർ കം OA 17/2021. ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ T-ടെസ്റ്റ് ആൻഡ് റോഡ് ടെസ്റ്റ് എന്ന് പ്രത്യേകം അതിൽ കൊടുത്തിട്ടുണ്ട്. ശമ്പളം 18 മുതൽ 41,500 കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആകെ ഇതിൽ താഴേക്കുള്ള ഒരു വരിയിൽ വരുന്നത് 5 പേരാണ്, അങ്ങനെ മൊത്തം 6 വരിയുണ്ട്. അപ്പോൾ 30 ആൾക്കാരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആനുപാതികമായി സപ്ലിമെൻ്ററിൽ ഈഴവ സപ്ലിമെൻ്ററിൽ മാത്രം കുറച്ച് ആൾക്കാരെ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിയൊക്കെ 5-6 റേഞ്ചിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുസ്ലിംസിനും 6 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുവരെ പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായി കുറച്ച് കൂടുതൽ ആൾക്കാർ HDVയിൽ കുറച്ച് കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്തിയെങ്കിലും കട്ട് ഓഫിൻ്റെ കാര്യത്തിൽ ഒരു കുറവില്ല. 67.33 കഴിഞ്ഞ പ്രാവശ്യം വന്ന് കഴിഞ്ഞ ദിവസം വന്ന LDV ലിസ്റ്റിൽ 68.67 ആയിരുന്നു. ഇത് അല്പം സ്വല്പം കുറവ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ 65 above കട്ട് ഓഫാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു കട്ട് ഓഫ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എഴുതിയ ഉദ്യോഗാർത്ഥികൾ കുറവാണ് ഇതിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മാക്സിമം ആൾക്കാരെ ഒഴിവാക്കിയിട്ട് നല്ല മാർക്ക് വാങ്ങിച്ചിട്ട് പോലും ലിസ്റ്റിൽ വരില്ല, വരാൻ പറ്റിയില്ല എന്നുള്ള ഒരു സങ്കടം ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒരു മാർക്ക് 1.5 മാർക്കിനൊക്കെ പുറത്തായ ആ ഒരു ആൾക്കാരൊക്കെ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ സങ്കടം പറയുമ്പോൾ നമുക്ക് അവരെ എന്താ പറയുക, ആശ്വസിപ്പിക്കാനല്ലേ പറ്റുള്ളൂ. ഓക്കെ, ഇനി അടുത്തതിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അടുത്ത പരീക്ഷകൾ നമുക്ക് നല്ല മാർക്ക് ഒന്നുകൂടി വാങ്ങിച്ചിട്ട് നമുക്ക് ലിസ്റ്റിൽ ഇടം നേടാമെന്നുള്ള ആ ഒരു കാര്യമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കി കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇനി ആരും ലിസ്റ്റിൽ വരാത്ത ആൾക്കാരും വിഷമിക്കേണ്ട. എന്തായാലും അടുത്തടുത്ത പരീക്ഷകൾ പ്രതീക്ഷ കൈവിടാതെ തന്നെ പഠിക്കുക. ഇതേപോലെ തന്നെ ആവും എന്നുള്ള ആ ഒരു പ്രതീക്ഷ വേണം. നമുക്ക് എന്തായാലും ഒരു ദിവസമെങ്കിലും മുന്നിലെത്താമെന്നുള്ള ആ ഒരു പ്രതീക്ഷയോടെ തന്നെ കുറച്ച് മോട്ടിവേറ്റ് ആയിട്ട് ഞാൻ കാര്യങ്ങൾ പറയണം. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രതീക്ഷ കൈവിടാതെ തന്നെ എല്ലാവരും പരിശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇതിൻ്റെ ഇപ്പോൾ നിലവിൽ വന്ന ലിസ്റ്റുകളുടെ H-ടെസ്റ്റ് ആൻഡ് റോഡ് ടെസ്റ്റ്, T-ടെസ്റ്റ് ആൻഡ് റോഡ് ടെസ്റ്റിൻ്റെ കാര്യങ്ങൾ എല്ലാ എന്തായാലും ഇതിൻ്റെ ഒരു എല്ലാ ലിസ്റ്റുകളും വന്ന ശേഷം മാത്രമേ അവർ PSC യോഗത്തിൽ തീരുമാനിച്ച് അത് നടപ്പിൽ കൊണ്ടുവരുള്ളൂ. ഓക്കെ, ഈ ഒരു വിവരം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കൂടുതൽ ഇൻഫർമേഷനുമായി ക്ലാസ്സുമായി വീഡിയോ തിരിച്ചെത്താം. അതുവരെ സൈനിങ് ഓഫ് ഹാരിസ്. ഗുഡ് ബൈ.